ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഇത് മാരുതിയുടെ ആൾട്ടോ ആണ്. ഇതിൻ്റെ കംപ്ലൈൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കട്ടറിലൊക്കെ ഓടിക്കുന്ന സമയത്ത് റൈറ്റ് സൈഡിൽ നിന്ന് ഒരു കട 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 എന്നുള്ളൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. അതായത് നമ്മൾ കട്ടറിലൊക്കെ കയറി അല്ലെങ്കിൽ ഈ നമ്മുടെ റോഡ് സൈഡിൽ വെച്ച് റോഡിൻ്റെ സെൻറ്ററിൽ വെച്ചേക്കുന്ന അതിലൊക്കെ കയറുമ്പോഴും സൈഡിൽ എഡ്ജിൽ വെച്ചേക്കുന്ന ആ ചെറിയ കട്ടിങ്സിൽ കയറുമ്പോൾ കിടക്കിടക്ക് ഇല്ലെന്നുണ്ടെങ്കിൽ കട്ടറിൽ പോകുമ്പോൾ കിടക്ക് ടക്ക് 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 എന്നുള്ളൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ അത് എന്താണെന്ന് നമ്മൾ നോക്കുക. അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ റൈറ്റ് സൈഡിലാണ് സൗണ്ട് കൂടുതലായിട്ടും കേൾക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ജാക്കിൽ വണ്ടി പൊക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് മാരുതിയുടെ ആൾട്ടോ ആണ്. അപ്പോൾ ആ സൗണ്ട് എന്താണ്, നമുക്ക് വീലിന് പ്ലേ ഉണ്ടോ എന്താണെന്ന് നമുക്ക് ഒന്ന് നോക്കാം. ഓക്കെ, നമ്മൾ വീല് പ്ലേ ചെയ്യുന്ന സമയത്ത് ഇത്ര ഇളക്കം കാണിക്കുന്നുണ്ട്, കണ്ടോ? അതുപോലെ ഈ സൗണ്ടും കേൾക്കുന്നുണ്ട്, ടക്ക് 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 എന്നുള്ള ഈ ഒരു സൗണ്ടും കേൾക്കുന്നുണ്ട്. വീലിന് നല്ല പ്ലേയും ഉണ്ട്. ഒന്നുകൂടെ പ്ലേ ചെയ്ത്, ഈ ഒരു പ്ലേ ആണ് വീലിന് കിട്ടുന്നത്. അതേസമയം അപ്പുറത്തെ സൈഡ് നമുക്കൊന്ന് നോക്കാം, പ്ലേ ഉണ്ടോ ഇല്ലയോ. നമ്മളിപ്പോൾ വണ്ടിയുടെ ലെഫ്റ്റ് സൈഡിൽ വന്നിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിൻ്റെ വീലൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ലെഫ്റ്റ് സൈഡ് വീല് പ്ലേ ചെയ്യുന്ന സമയത്ത് പ്ലേ ഒന്നും കാണിക്കുന്നില്ല. ഒന്ന് പ്ലേ ചെയ്ത്, സൗണ്ടുമില്ല, അതുപോലെ തന്നെ പ്ലേയും കാണിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ റൈറ്റ് സൈഡിൽ എന്താണ് പ്ലേ വരുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാനിപ്പോൾ വണ്ടിയുടെ അടിഭാഗത്ത് റൈറ്റ് സൈഡിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വീലൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഒന്ന് പ്ലേ ചെയ്ത്, ഓക്കെ, പ്ലേ ചെയ്യുമ്പോൾ അതുപോലെ തന്നെ കിടക്ക് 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 കിടക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ജസ്റ്റ് ലോവർ ആമിൽ പ്ലേ ചെയ്ത്, ഓക്കെ, ലോവർ ആം പ്ലേ ചെയ്യുമ്പോൾ ഈ ഭാഗത്ത് ബോളിന് തേയ്മാനം വന്നിട്ട് പ്ലേ ആവുന്ന ഈ സൗണ്ടാണ് കട്ടർ വീഴുമ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് കട്ടറിൽ വീല് കയറുന്ന സമയത്ത് ഹബ്ബ് മുകളിലോട്ട് പോകും, ഈ ബോൾ ഇതിനകത്ത് കിടന്നിട്ട് പ്ലേ ആവും. പ്ലേ ആവുമ്പോൾ മെറ്റലും തമ്മിൽ ടച്ച് ചെയ്യുന്ന സൗണ്ടാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ നല്ല പോലെ സൗണ്ട് ഒന്നുകൂടെ പ്ലേ ചെയ്തേ. ഓക്കെ, ഈ ഒരു പ്ലേ ആണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ ലോവർ ആം മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ലോവർ ആം എന്തായാലും നമുക്ക് മാറ്റണം. ലോവർ ആം അഴിച്ചെടുത്തിട്ട് നമുക്ക് വെളിയിൽ വെച്ചിട്ട് ഇതിൻ്റെ പ്ലേ നല്ലപോലെ നമുക്ക് നോക്കാം. അപ്പോൾ ഈ സൗണ്ട് കേൾക്കുന്നത് കട്ടറിൽ പോകുമ്പോൾ കിടക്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 കിട എന്നുള്ള സൗണ്ടാണ് കേൾക്കുന്നത്. നല്ല കട്ടറിലൊക്കെ വെച്ച് ഈ ചെറിയ കട്ടറിൽ പോകുമ്പോഴേയും സൗണ്ട് കേൾക്കും. സൗണ്ട് വെക്കുമ്പോൾ ഇത് കട്ടറിൽ വീഴുന്ന സമയത്ത് ഈ ഹബ്ബ് ഉൾപ്പെടെ മേലോട്ട് ആക്ഷൻ ആവുന്ന സമയത്ത് ഈ ബോൾ ഇതിനകത്ത് തേഞ്ഞിട്ട് ലൂസായിരിക്കുന്നതുകൊണ്ട് ബോളിന് പ്ലേ, ഇതിനകത്തൊരു ബോളാണ് വരുന്നത്, ഈ ബോളിന് പ്ലേ ഉള്ളത് കൊണ്ട് ഇത് കിടന്ന് അടിക്കും. അങ്ങനെയാണ് ഈ സൗണ്ട് കേൾക്കുന്നത്. ഒന്നുകൂടെ പ്ലേ ചെയ്തേ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ലോവർ ആം അഴിച്ചെടുക്കാം. വീല് അഴിച്ചെടുത്തിട്ടുണ്ട്. വീല് അഴിച്ചെടുക്കുമ്പോൾ നമുക്ക് പ്ലേ ഒന്ന് നോക്കാം. ഈ പ്ലേ വീലിന് കിട്ടുന്നുണ്ട്. ഓക്കെ, ഒന്ന് പ്ലേ ചെയ്തേ. ഓക്കെ, ഈ ഒരു പ്ലേ ആണ് വീലിന് കിട്ടുന്നത്. അത് ലോവർ ആമിൻ്റെ പ്ലേ ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് ലോവർ ആം നമ്മൾ ഓൾറെഡി അഴിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ ബാലൻസ് റാഡിൻ്റെ ബുഷ് നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. ബാലൻസ് റാഡിൻ്റെ ബുഷ് നമ്മൾ നോക്കിക്കഴിഞ്ഞപ്പോൾ അതും പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ലോവർ ആം മാറ്റുന്ന കൂട്ടത്തിൽ ബാലൻസ് റാഡിൻ്റെ ബുഷിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് മാറണം. ഓക്കെ, അപ്പോൾ രണ്ട് സൈഡിലും ലോവർ ആം നമുക്ക് അഴിച്ച് താത്തിറക്കേണ്ടതായിട്ടുണ്ട്. അപ്പുറത്തെ സൈഡിൽ ലോവർ ആമിന് നമ്മൾ ഇളക്കുമ്പോൾ ഫീലൊന്നും കിട്ടുന്നില്ല, പക്ഷേ അഴിച്ച് താത്തിട്ട് എൻഡിന് പ്ലേ ഉണ്ടോയെന്ന് നോക്കേണ്ടതാണ്. കാരണം അല്ലെങ്കിൽ അതുകൂടെ കുറച്ച് കിലോമീറ്റർ ഓടി കഴിയുമ്പോഴത്തേക്ക് ആ ലോവർ ആം കൂടെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഓൾറെഡി നമുക്ക് ഇതിൻ്റെ ബാലൻസ് റാഡ് ബുഷ് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാലൻസ് റാഡ് ബുഷ് നമുക്ക് മാറണം. ഓക്കെ, അപ്പോൾ ഇത് വരുന്ന ബാലൻസ് റാഡ് ബുഷിൻ്റെ വരുന്നത് 17ൻ്റെ നട്ടാണ് വരുന്നത്. ലോവർ ആമിന് വന്നിട്ട് 14ൻ്റെ നട്ടാണ് വരുന്നത്. ഓക്കെ, ഇത് 14ൻ്റെ ഒരു ബോൾട്ട് വരുന്നു. അതുപോലെ തന്നെ ഇവിടെയായിട്ട് 14ൻ്റെ ഒരു ബോൾട്ട് വരുന്നു. ഈ രണ്ട് എൻഡിലെയും 14ൻ്റെ ബോൾട്ട് അയച്ചിട്ട് ലോവർ ആം നമുക്ക് ഈസി ആയിട്ട് ഊരിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ലോവർ ആം ഊരിയെടുക്കാം. ഓക്കെ, ലോവർ ആമും അതോടൊപ്പം തന്നെ ബാലൻസ് റാഡ് ഊരിയെടുത്തിട്ട് ബാലൻസ് റാഡിൻ്റെ ഫ്രണ്ടിലെ ബുഷിൻ്റെ കണ്ടീഷൻ നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. ഇതിൻ്റെ ബാലൻസ് റാഡ് ലോവർ ആം അഴിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, ബാലൻസ് റാഡ് ബുഷ് നമുക്ക് മാറേണ്ടതായിട്ടുണ്ട്. കാരണം ഓൾറെഡി ഡാമേജാണ് ബാലൻസ് റാഡ് ബുഷ്, രണ്ട് സൈഡും ഡാമേജാണ്. അതുപോലെ തന്നെ ബാലൻസ് റാഡ് ബുഷ്
നമ്മളിപ്പോൾ അഴിച്ച പൊസിഷനിൽ തന്നെ വെച്ചേക്കുകയാണ്. ഇതാണ് പൊട്ടിയ ബാലൻസ്ഡ് ബുഷ്. അതുപോലെ തന്നെ ഇതും ഡാമേജ് ആണ്. അപ്പോൾ നമുക്ക് ബാലൻസ്ഡ് ബുഷ് എന്തായാലും മാറണം. ലോവർ ആമിൻ്റെ പ്ലേ നമുക്ക് ഒന്ന് പ്ലേ ചെയ്ത് കാണിച്ചു. ലോവർ ആമിൻ്റെ പ്ലേ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഈ എക്കമാണ് കിടന്ന് അടിക്കുന്നത്. ഓക്കെ, ടക്ക് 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 എന്ന് അടിക്കുന്നത്. ഓക്കെ, അതായത് ഇതിനുള്ളിൽ ഒരു ബോളാണ് വരുന്നത്. ഈ ബോൾ കിടന്ന് പ്ലേ ആവുന്നതാണ് കാണിക്കുന്നത്. ഇതൊന്ന് ബൂട്ടൊന്ന് അഴിച്ച് ബൂട്ട് അഴിച്ചിട്ട് നമുക്ക് വ്യക്തമായിട്ട് നോക്കാം ബോളിനുള്ളിലെ പ്ലേ. നമ്മളിപ്പോൾ ഇതിൻ്റെ ബൂട്ട് അഴിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ബൂട്ട് പഴയതിൻ്റെ. അപ്പോൾ ഈ ജസ്റ്റ് നമുക്ക് പ്ലേ ഉണ്ട്, എന്താണ് പ്ലേ ആവാനുള്ള കാരണം ഒന്ന് നോക്കാം. ഓക്കെ, ഒന്ന് പ്ലേ ചെയ്ത്. ഓക്കെ, ഇത് കിടന്നിട്ട് പ്ലേ ആവുന്നുണ്ട്. അതായത് ഈ ബോൾ ഇതിനുള്ളിലെ ഇതിൽ ബോളാണ് വരുന്നത്. ഈ ബോൾ കാലപ്പഴക്കം കൊണ്ട് തേഞ്ഞിട്ട് നമ്മുടെ കട്ടറിലൊക്കെ കുറേ റഫായിട്ട് ഓടി കഴിയുമ്പോഴത്തേക്ക് ഈ ബോളിന് തേയ്മാനം വരും. ഈ ബോളിന് തേയ്മാനം വരുമ്പോൾ ഈ ഒരു പ്ലേ ആണ് കിട്ടുന്നത്. ഓക്കെ, ഈ ഒരു പ്ലേ കണ്ടോ, അങ്ങനെയാണ് കിടന്ന് കട്ടറിലടിക്കുന്നത്. അത് വീല് പൊങ്ങുന്ന സമയത്ത് ലോവർ ആം മേലോട്ട് പോകും, താഴെ കിടന്ന് അടിക്കും. താഴോട്ട് അടിക്കുമ്പോൾ ഇത് നെക്കിൽ സ്റ്റേ ആയിട്ട് നിൽക്കും, പക്ഷേ ഇത് കിടന്ന് ഇങ്ങനെ പ്ലേ ആവും. അങ്ങനെ പ്ലേ ആവുന്നത് കൊണ്ടാണ് ലോവർ ആമിന് പ്ലേ വരുന്നത്. അങ്ങനെയാണ് ഈ പ്ലേ വരുമ്പോൾ ടക്ക് ടക്ക് സൗണ്ട് ഇതിൽ കേൾക്കും. ഇത് കൺവേർട്ടായിട്ട് നമുക്ക് സസ്പെൻഷൻ സൗണ്ട് പോലെ നമുക്ക് ഫീൽ ചെയ്യും. സസ്പെൻഷൻ സൗണ്ട് എന്നല്ല, സസ്പെൻഷൻ സൗണ്ടായിട്ട് നമുക്ക് കേൾക്കുന്നത് ഈ ഒരു ബോളിൻ്റെ പ്ലേ കൊണ്ടാണ്. ഓക്കെ, ഈ ഒരു ബോളിൻ്റെ പ്ലേ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ലോവർ ആം മാറ്റേണ്ടത്. ലോവർ ആമിൻ്റെ ഈ എൻഡിൽ വരുന്ന ഇത്രയും നീളമുള്ള ബോൾട്ടായിരിക്കും. അതുപോലെ തന്നെ നെക്കിൽ പിടിപ്പിക്കുന്ന ബോൾട്ട് ഈ എൻഡിലായിട്ടാണ് ഇത് കണക്റ്റ് ആവുന്നത്. നെക്കിളിൽ, അതായത് ഈ ഭാഗത്തായിട്ട് പിടിപ്പിക്കുന്ന ബോൾട്ട് ഈ ഒരു നീളത്തിലുള്ള 14-ൻ്റെ ബോൾട്ടായിരിക്കും വരുന്നത്. അപ്പോൾ നമുക്ക് പിന്നെ ആ സൈഡിൽ ലോവർ ആം ഒന്ന് നോക്കാം. ഇതാണ് ഈ സൈഡിലെ ലോവർ ആം. ഇതിന് ഓൾറെഡി പ്ലേ ഉണ്ട്. അതായത് നമ്മൾ റൈറ്റ് സൈഡിൽ കണ്ട അത്രയും പ്ലേ ഇല്ല, പക്ഷേ ഇതിന് പ്ലേ ഉണ്ട്. അപ്പോൾ നമുക്ക് പുതിയ ലോവർ ആം നമ്മൾ എടുത്തിട്ടുണ്ട്. പുതിയ ലോവർ ആമിൻ്റെ പ്ലേ നോക്കാം. നല്ല ഹാർഡായിരിക്കും. പുതിയ ലോവർ ആം ഒന്ന് പ്ലേ നോക്കാം. നല്ല ഹാർഡായിരിക്കും. ഓക്കെ, നല്ല ഹാർഡായിരിക്കും. അപ്പോൾ നമുക്ക് ഇതും അതുപോലെ തന്നെ ഇത് പുതിയ ലോവർ ആമാണ്. ഇത് VR-ൻ്റെയാണ് നമ്മൾ എടുത്തേക്കുന്ന ലോവർ ആം. VR-ൻ്റെ ലോവർ ആമാണ് നമ്മൾ വാങ്ങിച്ചത്. രണ്ടും VR-ൻ്റെ ലോവർ ആം. ഓക്കെ, അപ്പോൾ ലോവർ ആം നമുക്ക് മാറണം. 2 ലോവർ ആം നമുക്ക് മാറേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ബാലൻസ്ഡ് ബുഷും ഓൾറെഡി കട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ബാലൻസ്ഡ് ബുഷും മാറണം. ഈ ലോവർ ആം മാറുന്ന സമയത്ത് എപ്പോഴും ബാലൻസ്ഡ് ബുഷ് ഒന്ന് നോക്കുക. ബാലൻസ്ഡ് ബുഷിന് ഡാമേജ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മാറിക്കളയേണ്ടതാണ്. അതുപോലെ തന്നെ ബാലൻസ്ഡ് ബുഷിൻ്റെ ഈ ഭാഗത്ത് വരുന്ന ബോൾട്ട് വരുന്നത് 14-ൻ്റെ ബോൾട്ടാണ്. 2 സൈഡിലും 14-ൻ്റെ ബോൾട്ടാണ് വരുന്നത്. ഈ ക്ലാമ്പിന് അതുപോലെ തന്നെ ചെറിയൊരു വ്യത്യാസമുണ്ട്, ഒരു ഏറ്റക്കുറച്ചിലുണ്ട്. അത് കറക്റ്റായിട്ട് തന്നെ നോക്കിയിട്ട് ഇടുക. അതായത് ഈ ഭാഗം പൊങ്ങിയ ഭാഗമായിരിക്കും, ഈ ഭാഗത്ത് പൊങ്ങും, ഈ ഭാഗം താന്നു ഇരിക്കുന്ന ഭാഗങ്ങളെ. അപ്പോൾ നമ്മൾ ക്ലാമ്പ് ഫിറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് ഫിറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, ക്ലാമ്പ് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ ഫിറ്റ് ചെയ്യണം. ഇങ്ങനെ ഫിറ്റ് ചെയ്യാനായിട്ട് പാടില്ല. ഇങ്ങനെ ഫിറ്റ് ചെയ്താൽ കറക്റ്റായിട്ട് ബോൾട്ട് കയറി വീഴില്ല, ഇങ്ങനെ തന്നെ ഇരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഫിറ്റിങ്സ് വരുന്നത്. ലോവർ ആം, പുതിയ ലോവർ ആം ഫിറ്റ് ചെയ്തു. ഈ ബോൾട്ട് ടൈറ്റ് ചെയ്തു. അതുപോലെ തന്നെ ഇവിടെ വരുന്ന ബോൾട്ട് നമ്മൾ ടൈറ്റ് ചെയ്തു. ഇത് രണ്ടും 14-ൻ്റെ ബോൾട്ടാണ് വരുന്നത്. ബാലൻസ്ഡ് ബുഷ് ടൈറ്റ് ചെയ്തു, പിന്നിട്ടു. ബാലൻസ്ഡിൻ്റെ വരുന്നത് 17-ൻ്റെ ബോൾട്ടാണ്. ഇവിടെ 2 വരുന്ന 17-ൻ്റെ നട്ടാണ്. അതുപോലെ തന്നെ ബാലൻസ്ഡിൻ്റെ ബുഷ് കിറ്റ് നമ്മൾ മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ബുഷ് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിലെ ബുഷ് അതും നമ്മൾ മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിലെ ലോവർ ആം, അതായത് റൈറ്റും ലെഫ്റ്റും ലോവർ ആം മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബാലൻസ്ഡ് ബുഷ് നമ്മൾ മാറിയിട്ടുണ്ട്. ഓക്കെ, ബോൾട്ടുകളെല്ലാം ഫുൾ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വരുന്ന ഒരു ലോവർ ആമിൻ്റെ ബോൾട്ട്, അതേപോലെ തന്നെ ഈ സൈഡിൽ വരുന്ന ഒരു ലോവർ ആമിൻ്റെ ബോൾട്ട്. ഇനി നമുക്ക് അടിയിൽ നിന്ന് പ്ലേ ചെയ്ത് നോക്കാം. ലോവർ ആം പ്ലേ ആവുന്നത് ഒന്ന് പ്ലേ ചെയ്തേ. ഇപ്പോൾ പ്ലേയോ കാര്യങ്ങളൊന്നും ഇവിടെ വരുന്നില്ല. നേരത്തെ നമ്മൾ പ്ലേ ചെയ്ത സമയത്ത് ഇവിടെ കിടന്ന് ആടുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നുകൂടെ പ്ലേ ചെയ്തേ. ഇപ്പോൾ വീലിന് യാതൊരു വിധ പ്ലേയും ഇല്ല. ഈ സൈഡിൽ വന്നൊന്ന് പ്ലേ ചെയ്തേ. നേരത്തെ ഈ സൈഡിൽ പ്ലേ ഇല്ലായിരുന്നു, പക്ഷേ നമ്മൾ അഴിച്ചു നോക്കിയ സമയത്ത് ലോവർ ആം ശകലം പ്ലേ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് 2 സൈഡിലെ ലോവർ ആം നമ്മൾ മാറ്റിയിട്ടുണ്ട്. ബാലൻസ്ഡ് ബുഷും മാറ്റിയിട്ടുണ്ട്. ഈ സൈഡിലും പ്ലേയോ കാര്യങ്ങളൊന്നും ഇല്ല. ഒന്നുകൂടെ പ്ലേ ചെയ്തേ. ഈ സൈഡിലും പ്ലേയോ കാര്യങ്ങളൊന്നും ഇല്ല. ഓക്കെ, നമുക്ക് വെളിയിൽ നിന്ന് പ്ലേ ഉണ്ടോ എന്ന് നോക്കാം. എല്ലാം ഫുൾ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഒന്ന് പ്ലേ ചെയ്ത്
ഇപ്പോൾ വീലിന് പ്ലേയും കാര്യങ്ങളൊന്നുമില്ല, സൗണ്ടോ കാര്യങ്ങളൊന്നും ഇല്ല. ഓക്കെ. അപ്പോൾ ഈ വണ്ടിയുടെ കംപ്ലയിൻ്റ് എന്ന് പറഞ്ഞാൽ ഇത് ആൾട്ടോ ആണ്. ഈ വണ്ടിയുടെ കംപ്ലയിൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ടറി പോകുന്ന സമയത്ത് കടകടകടകടാന്നുള്ള ഒരു സൗണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ലോവർ ആം, ബുഷ് കാര്യങ്ങളെല്ലാം മാറിയിട്ടുണ്ട്. ഇപ്പോൾ വീലിന് പ്ലേയോ കാര്യങ്ങളൊന്നും ഇല്ല, സൗണ്ടോ കാര്യങ്ങളൊന്നും ഇല്ല. നമ്മളിപ്പോൾ 2 ലോവർ ആം, ഓക്കെ, ഈ വണ്ടിയുടെ 2 ലോവർ ആം, അതുപോലെ തന്നെ ബാലൻസ് റാഡ് ബുഷ് 4 പീസ്. ഇത് ലോവർ ആം സൈഡിൽ വരുന്നത് ഇങ്ങനെ അറ്റാച്ച് ആയിട്ട് വരുന്നത്, അതുപോലെ തന്നെ ഈ സൈഡിലും അറ്റാച്ച് ആയിട്ട് വരുന്നത്, ഇത് ഫ്രണ്ടിൽ ബാലൻസ് റാഡിൽ വരുന്ന ബുഷ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടിയുടെ കംപ്ലയിൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ടറി പോകുമ്പോൾ കടകടകടകടാന്നുള്ള ഒരു സൗണ്ടായിരുന്നു. പ്രത്യേകിച്ച് റൈറ്റ് സൈഡിൽ കട്ടറിൽ അങ്ങോട്ട് കയറുന്ന സമയത്ത് കടകടകടകടാന്നുള്ള ഒരു സൗണ്ടായിരുന്നു. അപ്പോൾ ലോവർ ആം പോയതായിരുന്നു. ലോവർ ആം നമ്മൾ മാറിയിട്ടുണ്ട്. അതോടൊപ്പം ബാലൻസ് റാഡ് ബുഷും മാറിയിട്ടുണ്ട്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.